പോകുന്നത്. ഇവിടെ എല്ലാവർക്കും നൂഡിൽസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ നമ്മളെ പുറത്ത് നോക്കിട്ട് ഉണ്ടാക്കാൻ പോകുന്ന നൂഡിൽസ് എന്താവും നമുക്ക് ഇന്നറിയാം. അപ്പൊ ആരാണ് ആർക്കൊക്കെയാണ് നല്ല അടിപൊളിയായിട്ട് നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് നോക്കാം. അപ്പൊ ഇന്നത്തെ ചാനലിൽ നമുക്ക് ഓരോ റൗണ്ടിലും നൂഡിൽസിന് ആവശ്യമായിട്ടുള്ള പല പല വെറൈറ്റി ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആയിരിക്കും വരിക. ഫസ്റ്റ് റൗണ്ട് നമുക്ക് ഇത് മൂന്ന് വെറൈറ്റി ആയിട്ടുള്ള നൂഡിൽസ് ഉണ്ട്. അപ്പൊ ഇനി വരുന്ന റൗണ്ടിലേക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി ഇൻഗ്രീഡിയൻസ് വരുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ചാലഞ്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പൊ എക്സാമ്പിൾ ഫസ്റ്റ് റൗണ്ടിൽ അഞ്ചാണ് പറയുന്നത് വെച്ചായിരിക്കാം. അപ്പൊ അഞ്ച് ആദ്യം തന്നെ അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനമോ നിങ്ങൾക്ക് തൊട്ട് കാണിച്ചു തരും, അവർക്ക് ഇഷ്ടമല്ലാത്ത സാധനവും നിങ്ങൾക്ക് തൊട്ട് കാണിച്ചു തരും. അവളുടെ ഇഷ്ടം കറക്റ്റ് ഞാനും ഷാമിയും ഗസ് ചെയ്താൽ മാത്രമേ അഞ്ചിക്ക് ആ സാധനം കിട്ടുള്ളൂ. ഞാനും ഷാമിയും ഞങ്ങളുടെ ഗസ് തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ അഞ്ചിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത സാധനം അവൾ അവളുടെ ബൗളിലേക്ക് ഇടേണ്ടി വരും. അപ്പൊ അതാണ് ഇന്നത്തെ ചാലഞ്ച്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് റൗണ്ട് കഴിയുന്നതോടുകൂടി മനസ്സിലാവും. അവിടെ ലേറ്റ് ആകണ്ട, നേരെ ചാലഞ്ചിലേക്ക് പോവാം. അപ്പൊ ഗൈസ് നമ്മൾ നേരെ ഫസ്റ്റ് റൗണ്ടിലേക്ക് കടക്കാണ്. ഫസ്റ്റ് റൗണ്ടിൽ നമ്മുടെ മുമ്പിൽ ഇതേ മൂന്ന് വെറൈറ്റി നൂഡിൽസ് ആണ് ഉള്ളത്. വെജ് മസാല ഉണ്ട്, ചിക്കൻ ഉണ്ട്, ടൊമാറ്റോയും ഉണ്ട്. അപ്പൊ ആദ്യം തന്നെ ശ്രീനെ പാത്രം തുടങ്ങിയുടെ എപ്പോഴും ഇവിടുന്ന് അഞ്ചിന്റെ ചായതാ തുടങ്ങി. അപ്പൊ ഈ ശ്രീ പറഞ്ഞു എനിക്ക് ഇഷ്ടമുള്ളത് ഏതാ ഇഷ്ടമില്ലാത്ത ഏതാ തൊട്ട് കാണിച്ചോ. ഓക്കെ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഇതാണ്, എനിക്ക് ഏറ്റവും വേണ്ടാന്ന് തോന്നുന്നത് ഇതുമാണ് കേട്ടോ. ഓക്കെ, അപ്പൊ സെലക്ട് ചെയ്യാം. ഓക്കെ, എനിക്ക് ഒരു ധാരണ ഉണ്ട്, അത് വെച്ചിട്ട് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നല്ല സ്പൈസി ആയിട്ടുള്ള നൂഡിൽസ് ആട്ടോ, പക്ഷെ അതിന് നല്ല ടേസ്റ്റും ആണ്. അന്നത്തെ ചാലഞ്ചിൽ ഞാനും അഞ്ചിയാണ് കഴിച്ചത്, ശ്രീ അത് കഴിച്ചിട്ടില്ല. അതുകൊണ്ടുള്ള യോഗ ഉണ്ട്, തലയൊക്കെ വിങ്ങുന്ന രീതിയിൽ സ്പൈസി ആണ്, പക്ഷെ നല്ല ടേസ്റ്റും. പക്ഷെ അതിന്റെ കൂടെ അതായത് നമുക്ക് ടേസ്റ്റ് കൊണ്ട് കഴിക്കാതിരിക്കാനും പറ്റില്ല, പക്ഷെ എരിവോണ്ട് കഴിക്കണ്ടെന്ന് വിചാരിക്കും. അങ്ങനത്തെ ഒരു അവസ്ഥ ഗൈസ്, ഇത് കൊറിയൻ ചിക്കൻ ഫ്ലേവർ ആണ് കേട്ടോ, അതിനോട് എനിക്ക് ചെറിയ സമ്മതം ഉണ്ട്. അപ്പൊ നമുക്ക് ഇത് ഇതിലേക്ക് ഇടാം. സീസണിംഗ് ഓയിൽ ഒന്ന് അതിലേക്ക് ഒഴിച്ചു നോക്ക്. അപ്പോഴാണ് കറക്റ്റ് എരിവിന്റെ മണം അവള് മനസ്സിലാവുക. അല്ല, അപ്പോഴാണ് ശ്രീന്റെ ബോധം പോവാൻ പോകുന്നത്. ഇത് കണ്ടിയല്ല, അതൊന്നും കാണുന്നില്ല. ആ വിഷമത്തിനാ ഞാൻ. അയ്യോ, റെഡ് കളറ്, അത് മനസ്സറിഞ്ഞ ഒഴിച്ചിട്ട് ഫുള്ള് ഒഴിച്ചു. അപ്പൊ എനിക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ഇതാണ്, ഇഷ്ടമല്ലാത്തത് എനിക്ക് ഇതാണ്. ഓക്കെ, സെലക്ട് ചെയ്യാം. 3, 2, 1, go. അല്ല, അത് ടേസ്റ്റിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെങ്കിലും ആ എരിവോണ്ട് എനിക്ക് ഒരു തരി പോലും അത് ഇഷ്ടമല്ല. നല്ല സ്പൈസി ഇഷ്ടമുള്ളവർക്ക് അത് നല്ലൊരു ഓപ്ഷൻ ആണ് കേട്ടോ. അപ്പൊ ഞാനത് ഇതിലേക്ക് മസാല ഇട്ടിട്ടുണ്ട്. ഇനി അടുത്തത് ശ്രീന്റെ ആണ്. അപ്പൊ എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടമുള്ളത് ഇതാണ്, വേണ്ടാന്ന് തോന്നുന്നത് ഇതുമാണ് കേട്ടോ. പിന്നെ ഹോട്ടൽ സ്പൈസ് അന്ന് തിന്നത് ഞാൻ കണ്ടതാണ്, അതൊന്നും വേണ്ട, അതോട് എനിക്ക് തന്നെ മതി. ഞാൻ ശ്രീയിലേക്ക് നിർത്തേ. അപ്പൊ എനിക്കും അഞ്ചിക്കും ആണ് ഇപ്പൊ കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നല്ല ചൂട് പറഞ്ഞ നൂഡിൽസ് അടുത്ത് ഞാൻ തന്നെ കഴിക്കാൻ തോന്നിട്ട്. അപ്പൊ നമുക്ക് അടുത്ത റൗണ്ടിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ക്യാപ്സിക്കം ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, പിന്നെ ഗ്രീൻ പീസും ആണ് ഉള്ളത്. അപ്പൊ ശ്രീ പറഞ്ഞു ഏതാണ് ഇഷ്ടമുള്ളത്. ശരിയാക്കുന്നു വിചാരിക്കുന്നു.
അപ്പൊ എനിക്കിതിൽ ഏറ്റവും ഇഷ്ടമുള്ളത് ഇതാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടം ഇല്ലാത്തത് ഇതുമാണ്. ഞാനിപ്പോ ക്യാപ്സിക്കം ഇതിനൊക്കെ ആഡ് ചെയ്യാണ്. ഇനി നോക്കണ്ട, ഞാൻ റെഡിയാക്കിണ്ടേ. എനിക്ക് ഇതിലേക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ഇതാണ്, ഇഷ്ടമില്ലാത്തത് ഇതാണ്. ഓക്കെ, 3, 2, 1, go. പാവല്ലേ, ഒന്ന് രണ്ടെണ്ണം ഞാൻ തെറ്റിച്ചോണ്ട് ഞാൻ വെറുതെ വിടുന്നു. അപ്പൊ ഈ ക്യാരറ്റ് അതിലേക്ക് ഇടുകയാണ് ഗൈസ്. നല്ല ഓർമ്മ. ഇനി അടുത്തത് 5 തറ. എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടമുള്ളത് ഇതാണ്, വേണ്ടാന്ന് തോന്നുന്നത് അറിയില്ല. എനിക്ക് ഇതിൽ ഇഷ്ടമല്ല. പക്ഷെ ഇവിടെ ഏതുള്ള സാധനത്തിലേക്ക് ഇടുന്ന പോലെയല്ല, എന്റെ നൂഡിൽസ് കുറച്ചും കൂടെ നല്ലതാണ് കേട്ടോ. അഞ്ചിനെ ഞാൻ ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. ശ്രീനോടിക്ക് ഡ്രാഗൺ ചിക്കൻ ഉണ്ട്, പിന്നെ ചിക്കൻ പോപ്കോൺ ഉണ്ട്. അപ്പൊ ഇതിലും എനിക്ക് അറിയില്ല ഗൈസ് ആർക്കൊക്കെ ഏതൊക്കെയാണ് ഇഷ്ടമെന്നുള്ളത്. പറയേണ്ടത് ഇഷ്ടമുള്ളത് ഇഷ്ടമല്ലാത്തത് കേട്ടോ. അപ്പൊ ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഇതാണ്, എനിക്ക് ഇഷ്ടമല്ലാത്തത് ഇതുമാണ് കേട്ടോ. ഓക്കെ, സെലക്ട് ഭയങ്കര വിഷമാവും. ഡ്രാഗൺ ചിക്കൻ എടുക്കണം ഞാൻ വിചാരിച്ച്, പിന്നെ അവസാനം എന്തോ പറഞ്ഞില്ലേ എനിക്ക് സങ്കടാവും. എനിക്ക് ഓക്കെ, അപ്പൊ എനിക്ക് ഇതിൽ എനിക്ക് ഇഷ്ടമുള്ളത് ഇതാണ്, എനിക്ക് ഇഷ്ടമല്ലാത്തത് ഇതാണ്. സെലക്ട് ചെയ്യാ.
എനിക്ക് നല്ല സന്തോഷം. എന്നാലും ഇത്രയും തെറ്റിച്ചിട്ട് ഞാൻ ശരിയൊക്കെ ഉണ്ട് ഷമി, നന്ദിണ്ട്. ഇനി ഞാനുണ്ട്, എനിക്ക് ഇതില് വേണം തോന്നുന്നത് ഇതാണ്, വേണ്ട തോന്നുന്നത് ഇതുമാണ്. തെറ്റിച്ചിട്ട് കുത്തുഞ്ഞേ, ഞാൻ മുൻകൂർ ജാമ്യം എടുത്തേച്ചാ. ഓക്കെ, ത്രീ ഒറ്റ എനിക്ക് ഇതില് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ഇതാണ്, ഇഷ്ടമല്ലാത്തത് ഇതാണ് കേട്ടോ. ഓക്കേ, ത്രീ ടു വൺ ഗോ. ചിക്കൻ അല്ലേ? ഞാൻ ശരിയാക്കി, ഞാൻ ശരിയാക്കി. എന്താണ് അഞ്ചി, സോയാബീൻ എങ്ങനെ നൂഡിൽസിൽ ഇട്ട് കഴിക്കുക? സോയാബീൻ ഇഷ്ടമാണെന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴേ സോയാബീൻ പൊരിച്ചത് ഉണ്ടാവും, ഭയങ്കര ഇഷ്ടമാണ്. അത് ചോർന്ന് കൂട്ടാനല്ലാതെ എനിക്ക് ഇഷ്ടമല്ല. ഞാൻ ഇഷ്ടമല്ലാന്ന് പറഞ്ഞ സോയാബീൻ ആണ് കേട്ടോ അത് കയ്യിലേക്ക് ഇടാണ്. മൊത്തത്തിൽ ഒരു വെജ് നൂഡിൽസ് ആയി മാറി കഴിച്ചിട്ടുണ്ട്. ഓൾറെഡി കിട്ടിയത് വെജ് നൂഡിൽസ് ആണ്, അതിന്റെ കൂടെ ഞാൻ വിചാരിച്ചു ചിക്കൻ കിട്ടിയ ചിക്കൻ നൂഡിൽസ് ആവല്ലോ വിചാരിച്ചിട്ട് അതിനെ അടുത്ത അഞ്ചി. ഞാൻ എനിക്ക് ഇതിൽ ഇഷ്ടമുള്ളത് ഇതാണ്, വേണ്ടാന്ന് തോന്നുന്നത് അതാണ്, ഇതാണ് കേട്ടോ. ഓക്കെ, ത്രീ ടു വൺ ഗോ. ചിക്കൻ അല്ല, ചിക്കനാണ്, കാരണം വെജ് നൂഡിൽസ് ആണല്ലോ. ഇഷ്ടമല്ലാന്ന് പറഞ്ഞത് എന്തൊരു കഷ്ടം. എനിക്ക് ആർക്കും പൊരുത്തത്തിൽ നല്ലൊരു നൂഡിൽസ് കഴിക്കാൻ പറ്റിയിട്ടില്ല. നമ്മളത് നൂഡിൽസ് ആയതുകൊണ്ടാണ് ആർക്കും അങ്ങോട്ടും കൂടെ അറിയാത്തത്. അല്ലാതെ സാധാരണ ടെലിപ്പതി ചാലഞ്ചിൽ ഇത്ര തെറ്റുകൾക്ക് സംഭവിക്കാറില്ല. ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് നൂഡിൽസ് ഉണ്ടാക്കില്ല. ആദ്യം ആകെ ആവി മാഗി ഇടും, അതിന്റെ മസാല ഇടും, അത്രയും നൂഡിൽസ് ഉണ്ടാക്കലുള്ളൂ. ഇത്രയും ഇൻഗ്രീഡിയൻസ് വന്നോണ്ടാണ് നമുക്ക് കൺഫ്യൂസ് ആയി പോയത്. ഇതുവരെ കുളമായി എന്നുള്ളത് വേണം പറയാൻ. ഞങ്ങളത് പിന്നെ കുഴപ്പമില്ല, സീന്റെ കാര്യം കഷ്ടമാണ്. ഇനിയിപ്പോ കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുന്ന അറിയാം. അപ്പൊ നമുക്ക് ഇനി അടുത്ത റൗണ്ടിലേക്ക് പോകും. അപ്പൊ നമുക്ക് ലാസ്റ്റ് റൗണ്ടിലുള്ളത് സോസുകളാണ് കേട്ടോ. അവിടെ ഷെസ്വാൻ സോസ് ഉണ്ട്, പിന്നെ സോയാ സോസ് ഉണ്ട്, സാധാ ടൊമാറ്റോ സോസ് ഉണ്ട്. അപ്പൊ ശ്രീ സെലക്ട് ചെയ്തോ. ഓക്കെ, എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടമുള്ളത് ഇതാണ്, തീരെ വേണ്ടാ തോന്നുന്നത് ഇതുമാണ്. ഇത് ലഭിച്ച ഞാൻ ഉറപ്പായിട്ടുള്ള കാര്യം. ഓക്കെ, അപ്പൊ സെലക്ട് ചെയ്യാം. ത്രീ ടു വൺ ഗോ. ഇതെങ്കിലും ശരിയാക്കിയല്ലോ എന്നുള്ളത് കേട്ടോ. അപ്പൊ ഞാൻ ടൊമാറ്റോ സോസ് ഇതിലേക്ക് വെക്കാം. ഓക്കെ, കുറച്ചെങ്കിലും മധുരത്തിലേക്ക്. അപ്പൊ ഇത്രയും ആയിട്ട് ഇവര് ഒന്നാണ് കേട്ടോ ശരിയാക്കി, ലാസ്റ്റ് റൗണ്ടിലേക്ക് ശരിയാക്കി തന്നിട്ടുണ്ട്. ശരിയാക്കി കൊടുത്തല്ലോ. അപ്പൊ ഇതിലേക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം വേണം തോന്നുന്നത് ഇതാണ്, വേണ്ടാന്ന് തോന്നുന്നത് ഇതാണ് കേട്ടോ. ഇത് തെറ്റിക്കരുത്, ഇത് തെറ്റിക്കരുത്, നിങ്ങൾക്ക് അറിയാം. പക്ഷെ നിങ്ങൾ ഫെമിലിയർ അല്ല. ഫെമിലിയർ ആണോ?
കുറച്ച് വെച്ചാ മതി ആ കാണുന്ന പാത്രത്തിലുള്ള മുഴുവൻ കുക്ക് ചെയ്യുന്നതാണ്. കുക്ക് ചെയ്യുമ്പോഴാണ് ഒഴിക്കാം കുറച്ച് വെച്ചിട്ടുള്ളൂ, കാരണം കുക്ക് ചെയ്യുമ്പോ വെക്കുന്നതാണ്, അല്ലാതെ ഇങ്ങനെ ഒഴിച്ച് കുഴിക്കാറുണ്ട്. നല്ല സ്മെല്ലാണ്. അപ്പൊ ഇനി അടുത്ത് ഇന്റേതാട്ടോ പറയാനുള്ളത്, എനിക്ക് ഇതിൽ ഇഷ്ടമുള്ള ഇതാണ്, വേണ്ടാന്ന് തോന്നുന്നത് ഇതുമാണ് കേട്ടോ. അപ്പൊ ശരിയാക്കി തരാം. ത്രീ എനിക്ക് ഞാൻ ടൊമാറ്റോ സോസ് ഇതിലേക്ക് ഒഴിക്കുക കേട്ടോ. മതി. ഇന്റേത് ഓൾറെഡി നല്ല എരിവുള്ള നൂഡിൽസ് ആണ്, അപ്പൊ ഇതെല്ലാം കൂടെ മിക്സ് ആയി വരുമ്പോ എങ്ങനെയാണെന്നുള്ള നമുക്ക് നോക്കാം ഗൈസ്. ഇന്റേത് കാണാൻ എനിക്ക് ഒരു ഇഷ്ടമായിട്ടില്ല ഗൈസ്. എനിക്ക് ഇഷ്ടപ്പെട്ട ആകെ നൂഡിൽസ് മാത്രമേ കിട്ടുള്ളൂ, വേറെ ഒന്നും ഇഷ്ടപ്പെട്ടില്ല. ഇന്റതും കാണാൻ എനിക്ക് ഇഷ്ടമായിട്ട്, ഇനി കഴിക്കുമ്പോ എന്താ സ്ഥിതി അറിയില്ല. ചിക്കന്റെ എന്തെങ്കിലും കൂടി അതാണ് ഞാൻ വിചാരിച്ചത്, ചിക്കന്റെ ഒന്നും ഇല്ല. ഇതിപ്പോ വെജ് തന്നെ ആവശ്യത്തിന് ചിക്കൻ ഉണ്ട്. പിന്നെ സോയാ സോസും കൂടെ വന്നപ്പോ ഇത് ആകെ മൊത്തം കൊള്ളാം. എനിക്ക് ഇഷ്ടമായിട്ടേ ഇല്ല. ടൊമാറ്റോ സോസ് വന്നില്ല, ചിലപ്പോ ഇതിന്റെ കാട്ടി ടേസ്റ്റ് ഉണ്ടാവരുത്. എനിക്ക് ആ ഒരു സെലക്ഷൻ തെറ്റി. ഞാൻ ശ്രീന്റെ ഒന്ന് കഴിച്ച പറ്റട്ടെ. ശ്രീന്റെ കണ്ട് ഈ കൊതി എഴുപല്ലേ, പുറത്തുനിന്നൊക്കെ കഴിക്കുന്ന ഈ ചൈനീസ് നൂഡിൽസ് ഒക്കെ പോലെ തോന്നി. കണ്ടോ കണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട് അതിന്. അല്ലേ നല്ല ഞാൻ കൊറച്ചായിട്ട് ഞാൻ പറഞ്ഞാൽ അത്രയെടുത്ത് വായലുണ്ടാകും. ശ്രീ പറഞ്ഞ വളരെ കറക്റ്റ് ആ ടൊമാറ്റോ സോസ് ഉണ്ടായിരുന്നെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നൂഡിൽസ് ഇന്റേതാണ് കേട്ടോ, ഇവർ രണ്ടാമത്തും വലിയ കുഴപ്പമൊന്നുമില്ല. ടേസ്റ്റിന് കുഴപ്പമില്ല, പക്ഷെ പൊരുത്തം വെച്ചിട്ട് ഒരാളെന്ന് നമുക്ക് അടിപൊളി പൊരുത്തത്തിൽ ഉണ്ടാക്കി എന്ന് പറയാൻ പറ്റില്ല. ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.